Good morning friends, welcome back to Console. This is Ajit Sajeev and you are watching the Tech Reviews. നിങ്ങളുടെ അടുത്ത് വാഹനങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു പ്രോഡക്റ്റ് തന്നെയാണ് ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അത് മറ്റൊന്നുമല്ല 12 വോൾട്ട് ബാറ്ററി പൾസ് ചാർജർ. ഇത് വളരെ അഫോർഡബിൾ റേറ്റിൽ മാർക്കറ്റിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഇതിൻ്റെ വില 1200 രൂപയാണ്. ഇവിടെ ദുബായിൽ നിന്ന് ഞാനിത് പർച്ചേസ് ചെയ്തപ്പോൾ 60 ദിറംസാണ് ചിലവായത്. അപ്പോൾ നമുക്കിതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകാം. നിങ്ങളുടെ പക്കൽ ഒരു വാഹനമുണ്ട്. ആ വാഹനം നിങ്ങൾ കുറേ നാളത്തേക്ക് ഐഡിയലായിട്ട് കീപ്പ് ചെയ്യുകയാണ്. അപ്പം സ്വാഭാവികമായിട്ടും നിങ്ങളുടെ വാഹനത്തിൻ്റെ ബാറ്ററി ഡിസ്ചാർജ് ആയിട്ട് അത് കംപ്ലൈൻ്റ് ആയി പോകാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ ഒരു സിറ്റുവേഷൻ വരാതിരിക്കാൻ വേണ്ടി നമുക്ക് ട്രൈ ചെയ്യാവുന്ന കാര്യമാണ് ഇടയ്ക്ക് വാഹനം ഒന്ന് സ്റ്റാർട്ട് ചെയ്യുക, കുറച്ചൊന്ന് ഓടിക്കുക, അല്ലെങ്കിൽ ഇതുപോലുള്ള ചാർജർ യൂസ് ചെയ്തിട്ട് നമ്മളുടെ ബാറ്ററി മെയിൻറ്റെയിൻ ചെയ്യുക. അബ്സല്യൂട്ട്ലി ഈ ഒരു പ്രൊഡക്റ്റ് നമ്മളുടെ ബാറ്ററി മെയിൻറ്റെയിനർ ആണെന്ന് പറയാം. ഈ പ്രൊഡക്റ്റിൻ്റെ ഒരു പ്രത്യേകത 4 AH മുതൽ 100 AH വരെയുള്ള ബാറ്ററീസ് നമുക്ക് ഇതുകൊണ്ട് ചാർജ് ചെയ്യാനും റിപ്പയർ ചെയ്യാനും സാധിക്കും. അതുകൊണ്ട് തന്നെ നമ്മളുടെ വീട്ടിലെ കുട്ടികൾക്ക് വാങ്ങിക്കൊടുക്കുന്ന ചെറിയ സൈക്കിളിനകത്തിരിക്കുന്ന ബാറ്ററി മുതൽ നമ്മുടെ കാറിൻ്റെ ബാറ്ററി, ബൈക്കിൻ്റെ ബാറ്ററി, ബോട്ടിൻ്റെ ബാറ്ററി ഇതെല്ലാം നമുക്ക് റിപ്പയർ ചെയ്യാൻ സാധിക്കും. ഈ പ്രൊഡക്റ്റ് ഉപയോഗിച്ച് AGM, ജെൽ, SLA ആൻഡ് വെറ്റ് ടൈപ്പ് ബാറ്ററീസ് ഇതെല്ലാം ചാർജ് ചെയ്യാൻ പറ്റുമെന്നാണ് കമ്പനി പറയുന്നത്. ഇപ്പം നിങ്ങളൊരു പ്രവാസിയാണെങ്കിൽ നിങ്ങളൊരു വാഹനം വാങ്ങി നാട്ടിൽ വെച്ചിട്ട് വരുമ്പോൾ അതൊന്ന് സ്റ്റാർട്ട് ചെയ്ത് വെക്കാൻ പോലും ആരും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ ഒരു പ്രൊഡക്റ്റ് തന്നെയാണിത്. മാത്രമല്ല നിങ്ങളൊരു വെക്കേഷന് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വണ്ടിയുടെ ബാറ്ററി മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ എടുത്തു പറയേണ്ട ഒരു ഗുണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബാറ്ററി ചാർജറിന് ഓട്ടോമാറ്റിക്കായിട്ട് ക്ലൈമറ്റ് കണ്ടീഷൻ അനുസരിച്ച് അതിൻ്റെ വോൾട്ടേജ് ചേഞ്ച് ആയിക്കോളും. കറണ്ട് വെതർ കണ്ടീഷൻ മനസ്സിലാക്കി ഓട്ടോമാറ്റിക്കായിട്ട് ഈ 2 മോഡുകളും ഇത് സ്വിച്ച് ചെയ്ത് അതിനനുസരിച്ചിട്ടുള്ള വോൾട്ടേജാണ് നമ്മളുടെ ബാറ്ററിയിലേക്ക് ഇത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഈ ചാർജർ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇത് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് ആദ്യം ലഭിക്കുന്നത് ഈ കാണുന്ന റെഡ് കളറിലുള്ള ഈ ഒരു ചാർജറാണ്. ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് നമുക്ക് ചെറിയൊരു ഡിസ്പ്ലേ കാണാം. ഈ ഡിസ്പ്ലേയിലാണ് നമ്മളുടെ ബാറ്ററിയുടെ സ്റ്റേറ്റസും വോൾട്ടേജ് സ്റ്റേറ്റസും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം, ടെമ്പറേച്ചർ എല്ലാം അറിയാൻ സാധിക്കുന്നത് ഇവിടാണ്. പിന്നെ അതിന് താഴെയായിട്ട് ഫോൾട്ട് സ്വിച്ച് ഉണ്ട്, പിന്നെ ഒരു ചാർജ് സ്വിച്ച് ഉണ്ട്, നടുക്കായിട്ടൊരു ബട്ടൺ ഉണ്ട്, അത് റിപ്പയർ ബട്ടനാണ്. ഇത്രയും കാര്യങ്ങളാണ് ഇതിനുള്ളത്. അതിൻ്റെ താഴെയായിട്ട് അവർ എഴുതിയിട്ടുണ്ട് 12 വോൾട്ട് 4 AH മുതൽ 100 AH വരെയുള്ള ബാറ്ററീസ് നമുക്കിതിൽ ചാർജ് ചെയ്യാൻ സാധിക്കും. ഈ ബാറ്ററി ചാർജർ മെയിനായിട്ട് നമ്മളുടെ പവർ ഔട്ട്ലെറ്റിൽ പ്ലഗ് ചെയ്യുന്ന സമയം മുതൽ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ബാറ്ററി ചാർജർ വർക്ക് ചെയ്യാനായിട്ട് തുടങ്ങും. അപ്പോൾ നമ്മളുടെ ബാറ്ററി ഇപ്പോൾ കാറിൽ നിന്ന് റിമൂവ് ചെയ്ത് വെച്ചിരിക്കുകയാണെങ്കിൽ നമ്മൾ അതിൻ്റെ പ്ലസും മൈനസുമായിട്ടുള്ള ടെർമിനൽ കറക്റ്റായിട്ട് നോക്കി അതിൽ കണക്ട് ചെയ്തിട്ട് ഇത് ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്യുക. ചെറിയ ബാറ്ററിയാണ്, നിങ്ങൾ 4 AH മുതൽ 15 AH വരെയുള്ള ബാറ്ററിയാണ് കണക്ട് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ ഇതിനകത്ത് പൾസ് റിപ്പയർ എന്നുള്ള ഓപ്ഷൻ കൊടുക്കുന്നതാണ് നല്ലതെന്നാണ് കമ്പനി പറയുന്നത്. അതിനവർ പറയുന്നൊരു കാരണം ഈ ചെറിയ ബാറ്ററികൾക്ക് എപ്പോഴും അങ്ങനെയുള്ളൊരു മോഡ് കൊടുക്കുമ്പോൾ അതിന് കൂടുതൽ എഫിഷ്യൻസി കിട്ടും എന്നുള്ളതാണ്. പിന്നെ ഇതിൻ്റെ കൂടെ വരുന്നത് ഇതിൻ്റെ യൂസർ മാനുവൽ മാത്രമാണ്. പക്ഷേ ഈ യൂസർ മാനുവൽ നിങ്ങൾ കളയരുത്, കാരണം ഇതിനകത്ത് ചില വാല്യുബിൾ ആയിട്ടുള്ള ഇൻഫർമേഷൻ കൊടുത്തിട്ടുണ്ട്. ഇൻ കേസ് നിങ്ങൾ ഇതെടുത്ത് കളയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഇൻഫർമേഷൻ വേറെ കിട്ടാൻ ചാൻസ് കുറവാണ്. ഇതുപോലുള്ള പ്രൊഡക്റ്റുകളുടെ കമ്പനികളെ നമുക്ക് ഓൺലൈനിൽ ട്രേസ് ചെയ്യാനായിട്ട് വളരെ പാടാണ്, ഇൻഫർമേഷൻസ് കിട്ടാനൊക്കെ വളരെ പാടാണ്. പിന്നെ ഒരു കാര്യം ഞാൻ ശ്രദ്ധിച്ചത്, ഇതിൻ്റെ പ്ലഗ് പോയിന്റ് വന്നിരിക്കുന്നത് ഈ 3 പിന്നാണ്. പക്ഷേ ഇത് ആക്ച്വലി 2 പിൻ തന്നെയാണ് ഇവിടെ ഉള്ളത്. അതിങ്ങനെ ഇതിലേക്ക് കണക്ട് ചെയ്ത് വെക്കുന്ന എന്തോ ഒരു അഡാപ്റ്ററാണിത്. പക്ഷേ ഇത് നാട്ടിലേക്കാണ് കൊണ്ടുപോകുന്നതെങ്കിൽ ഈ ഒരു പ്ലഗിൻ്റെ കാര്യമില്ല, നമുക്ക് ആ 2 പിൻ പ്ലഗ് തന്നെ മതിയാകും. ഇനി നമുക്കിത് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മളുടെ ബാറ്ററിയുടെ പോസിറ്റീവും നെഗറ്റീവും ടെർമിനൽ ഐഡൻറ്റിഫൈ ചെയ്യണം. അത് വളരെ ഈസിയാണ്. നോർമലി പോസിറ്റീവ് ടെർമിനൽ ഒരു റെഡ് ക്യാപ്പ് കൊണ്ട് കവർ ചെയ്തിരിക്കും. അത് ഓപ്പൺ ചെയ്ത് അവിടെ നമ്മളുടെ റെഡ് കളറുള്ള പോസിറ്റീവ് കണക്ഷൻ കൊടുക്കാം. അതിനുശേഷം ബ്ലാക്ക് കേബിൾ നെഗറ്റീവ് ടെർമിനലിലേക്ക് കണക്ട് ചെയ്യുക. ബാറ്ററിയുമായി കണക്ഷൻ കൊടുക്കുമ്പോൾ തന്നെ അതിൻ്റെ സ്റ്റേറ്റസ് നമ്മളുടെ ഡിവൈസിൽ തെളിയും. ഇനി ലാസ്റ്റ് സ്റ്റെപ്പ് നമ്മളുടെ ഡിവൈസിൻ്റെ പവർ പ്ലഗ് കണക്ട് ചെയ്യുക. ഇതൊരു ടെസ്റ്റിംഗ് പർപ്പസ് ആയതുകൊണ്ട് അതിനുവേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നത് ഒരു പോർട്ടബിൾ പവർ ബാങ്ക് ആണ്.
ഈ പവർ ബാങ്കിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ മുകളിലത്തെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അവിടെ പോയി നിങ്ങൾക്ക് അതിൻ്റെ വീഡിയോ കാണാവുന്നതാണ്. AC പവറിൽ പ്ലഗ് ചെയ്താൽ ഉടനെ ഇത് ചാർജ് ആവുന്നത് കാണാം. അതിനുശേഷം നമുക്ക് വേണമെങ്കിൽ ഈ റിപ്പയർ എന്നുള്ള ഓപ്ഷനിലേക്ക് എടുത്തു കഴിഞ്ഞാൽ പൾസ് മോഡിലേക്ക് മാറും. പലപ്പോഴും നമ്മുടെ കാറിൻ്റെ ബാറ്ററീസോ ബൈക്കിൻ്റെ ബാറ്ററീസോ ഒക്കെ ചാർജ് ചെയ്യാൻ ലോങ് ടൈം എടുത്തേക്കാം. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ 12 AH ബാറ്ററി ചാർജ് ചെയ്യാനായിട്ട് 2.5 മണിക്കൂർ എടുക്കും. അത് 20 AH ആകുമ്പോൾ 5 മണിക്കൂറും 40 AH ആകുമ്പോൾ 9 മണിക്കൂറും 60 AH ആകുമ്പോൾ 12 മണിക്കൂറും നമുക്ക് സമയം എടുക്കാം. അപ്പോൾ നമ്മൾ എപ്പോഴും ഇതിൻ്റെ ബാറ്ററി ഫുൾ ചാർജ് ആയാലും അവർ പറയുന്നത് അറ്റ്ലീസ്റ്റ് ഒരു 2 മണിക്കൂറെങ്കിലും നമ്മൾ അത് കീപ്പ് ചെയ്യണമെന്നാണ്. ചില സമയത്ത് നമ്മൾ ഫുൾ ചാർജ് ചെയ്താലും നമ്മളുടെ ബാറ്ററി ഫുൾ ചാർജ് ആയില്ല എന്ന് തോന്നാം. അങ്ങനെയുള്ള കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് അവരുടെ യൂസർ മാനുവലിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്, എങ്ങനെയാണ് നമുക്ക് അങ്ങനെയുള്ള സിറ്റുവേഷനിൽ ഏതൊക്കെ ഓപ്ഷൻസ് ആണ് യൂസ് ചെയ്യേണ്ടതെന്ന്. ആ ഒരു ഡീറ്റെയിൽസിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ഇപ്പോൾ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങളെ ഈ ഒരു ഡിവൈസ് പരിചയപ്പെടുത്തിയാണ്. ഇത് വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ഡിവൈസാണ്. നമ്മളുടെ വീട്ടിൽ ഇതൊരെണ്ണം വാങ്ങി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏതെങ്കിലും സമയത്ത് നമ്മളുടെ വാഹനങ്ങൾ കുറച്ച് നാളത്തേക്ക് ഐഡിയലായിട്ട് ഇടേണ്ടി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഡിവൈസ് ഉണ്ടെങ്കിൽ വളരെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ചെയ്യുക. പിന്നെ ഇതേവരെ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടന് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടെ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇനിയും അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള ടെക് ആൻഡ് ഇൻഫർമേറ്റീവ് ട്രാവൽ വീഡിയോസുമായിട്ട് വരുന്നവരെ ദിസ് ഈസ് സജിത് സൈനിങ് ഓഫ്. Bye-bye.